Let's talk about love, like you and me all night, and let's talk about love, and feel it alright, and let's talk about love, yeah baby come. ഞങ്ങൾ അങ്ങനെ നേപ്പാളിലെത്തി. ഇതിനുള്ളിൽ എഴുതി വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പാടില്ലല്ലോ. നേപ്പാളി റുപ്പീസ്. അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അതിൽ നമ്മുടെ പേരും പിടിച്ച് നിൽക്കുന്ന ഒരുത്തനുണ്ടാവും. നമ്മളങ്ങനെ കാഠ്മണ്ഡുവിൻ്റെ മണ്ണിൽ വീണ്ടും രണ്ടാമത്തെ തവണ കാലുകുത്തിയിരിക്കുകയാണ്. നമ്മുടെ ഹോട്ടലിൽ നിന്നുള്ള ചേട്ടൻ പേരൊക്കെ പിടിച്ചുകൊണ്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്ക് പെരി കൈവൊക്കെ കാണിച്ചു ചേട്ടൻ ഒറ്റ ഓട്ടം വണ്ടി എടുക്കാൻ. അടിപൊളി, നല്ല വെതർ കേട്ടോ, അല്ലെ ചൂടില്ല. നമുക്കിനി നേരെ ഹോട്ടലിലേക്ക് പോകാം, എന്നിട്ട് ബാക്കി പരിപാടി നോക്കാം. 800 ചൈൽഡ് ലോക്ക് ആയിരിക്കും. शाम को 2 बजे बंद हो जाता है. 2 बजे के बाद में फिर 5 बजे खुल जाता है. लेकिन आधा घंटे के लिए. നിങ്ങൾ നിങ്ങളുടെ ആൾക്കാരുമായിട്ട് സംസാരിക്കുന്നു, അവര് ആശയവിനിമയം നടത്തുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ചറിയുന്നു. ഞാൻ എന്ത് പറയാനാ, പുറത്തുനിന്ന് ഞാൻ പുലിയായിരുന്നു, വണ്ടിക്കകത്ത് കയറിയപ്പോ ഞാൻ എലിയായി പോയി. എന്ത് ചെയ്യാന്. പിന്നെ ഞാൻ ശ്രീലങ്ക പോലുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ പൊളിയാണ്. ഞങ്ങൾ നേരെ ഇനി ഗോകർണ ഫോറസ്റ്റ് റിസോർട്ടിലേക്കാണ് പോകണം. ഒന്ന് പല്ലിയേക്കണം. പല്ലിയപ്പ് കഴിഞ്ഞു എയർപോർട്ടിൽ നിന്ന്. ഒന്ന് കുളിക്കണം, ചായ കുടിക്കണം. ഇത് നേരെ പുറത്തേക്ക് ഇറങ്ങല്ലേ. നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങും. വളരെ കുറച്ച് സമയത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ. അതാണ് നമ്മുടെ ഈ ഒരു 5 ദിവസം ഇനി അങ്ങോട്ടേക്ക് എന്ന് പറയുന്നത്. सनराइज में मेरे ख्याल में थोड़ा क्लाउडी है ना, इतना देख भी नहीं पाएंगे, पैसा कम हो जाएगा. താങ്ക് യു. കുറച്ചുകൂടെ അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോ. ഗ്രീനറി മോഡ് ഓഫ് പേയ്മെന്റ് എങ്ങനെയുണ്ടായിരുന്നു യാത്ര? അടിപൊളിയല്ലേ? അതുപോലെ തന്നെ ഉണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്ന്. അടിപൊളി. ഇവിടുത്തെ പ്രശ്നം എന്താ അറിയോ, ഇനി ഇതിനുള്ളിൽ നമ്മള് പുറത്തു പോവില്ല. ഈ റിസോർട്ട് അടിപൊളിയാക്കിയില്ലേ? ഇവിടെ മൊത്തം നേപ്പാളി ഫീൽ ആയത് ഈ ഇഷ്ടിക തീം എന്ന് പറഞ്ഞാല്. ഇത് കണ്ടോ, നൈസായിട്ടുണ്ട്. കുഞ്ഞു എങ്ങനെ ഉണ്ടാ? നീ ചെറുതായിരിക്കുമ്പോഴാണ് നമ്മളിവിടെ വന്ന കുഞ്ഞു. ഓർമ്മ ഉണ്ടാവും ചാൻസ്. ഭാവിയൊന്നും ഉണ്ടായിട്ടില്ല നമ്മളത് വന്ന സമയത്ത്. വന്നിറങ്ങിയപ്പോ തൊട്ട് തുടങ്ങിയതാ മങ്കിയെ കണ്ണെന്ന് പറയുന്നത്. ഓ ഇവിടെ നല്ല വലിയ ബാൽക്കണി. എവിടെ പോയാലും നമുക്ക് വലിയ ബാൽക്കണി ഉണ്ടാവും. ഇങ്ങനത്തെ സാധനമായിട്ട് ഞാൻ വീട്ടിലോട്ട് നോക്കിക്കൊണ്ടിരുന്ന വിനി. ഈ സാധനം നമ്മുടെ മ്യൂറലിന്റെ അടിയിൽ വെക്കാനേ നൈസായിട്ട് കണക്ട് ചെയ്തോ. നമുക്ക് ആദ്യം മെയിനായിട്ട് നോക്കേണ്ടത് വാഷ്റൂമാണ്. എങ്ങനെയാണ്? നൈസ്, വീണ്ടും നൈസ്, വെരി നൈസ്. ഇവിടെയും വെരി നൈസ്. ബബിൾ ബാത്ത് ചെയ്യാം. കണ്ടാ നമുക്ക് വെൽക്കം ഡ്രിങ്ക് ഒന്നെടുത്ത് കുടിച്ചു നോക്കി. എന്താ സാധനം? പിന്നെ ലോക്കർ. ഇന്ന് ഇത് കൂട്ടിട്ടൊന്ന് നടക്കണം. അവന് പൊന്നു സുഖം ചതിക്കരുത്. ഹ്യൂമൻ ബീച്ചിനെ പിടിക്കും.
ഇല്ല. ഇതാ ഞങ്ങള് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് വേഗം ഇങ്ങോട്ടേക്ക് ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് നേരെ ഇവിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. എവിടെയാണ്? കാട്ടും പ്രദേശത്തോട്ടുള്ളൊരു നടത്തം, ഒരു ജംഗിൾ വാക്കിന് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ജംഗിൾ ആയതുകൊണ്ടാണോ ഇത്? കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. ജംഗിൾ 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 കമ്പൽ. വേഗം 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 വാടോ. ആ ഗൈഡ് താഴെ വന്നിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമസ്തേ. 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 ഒരു 5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ അങ്ങനെ വീണ്ടും നേപ്പാളിലെത്തിയിരിക്കുകയാണ്. ഇതേ സ്ഥലത്ത് മുമ്പേ വന്നിട്ടുണ്ട്, ഇതേ സ്ഥലത്ത് ഇതേ ഹോട്ടലിൽ. ഈ റൂമായിരുന്നില്ല, തൊട്ടപ്പുറത്തെ റൂം അല്ലേ? 250 നമ്മൾ ഇതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം 251 ഒരു ലേ ഔട്ടൊരു വ്യത്യാസം അത്രേ ഉള്ളൂ അല്ലേ? ഒരു ചെറിയൊരു ചേഞ്ച് പോകണമല്ലോ അല്ലേ? ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത്? അപ്പം ഇതൊരു എന്താ പറയണ്ടേ, കാഠ്മണ്ഡുവിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു മൗണ്ടെയിൻ അല്ലേ? അതായത് ഈ ഗോകർണ ഫോറസ്റ്റ് റിസോർട്ട് എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ ഗോകർണൻ്റെ ആണ് ഈ കംപ്ലീറ്റ് പ്രോപ്പർട്ടി. അപ്പം ഇതിൻ്റെ മേലെ ഒരു നല്ല ഗോൾഫ് എസ്റ്റേറ്റ് ഒക്കെ ആയിട്ട് ഒരു അടിപൊളി ഒരു റിസോർട്ട്. അടിപൊളി പറഞ്ഞാൽ ഭയങ്കര കിടലൻ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഒരു 4 സ്റ്റാർ റിസോർട്ടായിരുന്നു. ഇപ്രാവശ്യം അത് ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് അവർ അടിപൊളിയാക്കിയിട്ട് കുറച്ച് ഫെസിലിറ്റീസ് ഒക്കെ കൂടി 5 സ്റ്റാർ ആക്കിയിട്ടുണ്ട്. എനിക്കൊന്ന് നേപ്പാളിലേക്ക് ഇപ്പോൾ ഉള്ളതിലേക്ക് വെച്ചിട്ട് നമ്മളൊരു നല്ല റിവ്യൂവും ഇപ്പോൾ ട്രിപ്പ് അഡ്വൈസർ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബെസ്റ്റ് 5 വരുന്ന ഒരു റിസോർട്ടാണിത്. അപ്പം അവിടെ നിന്ന് കുറേ കലപരിപാടികൾ ഇവിടെ ഉണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഗോൾഫ് ഉണ്ട്, അതൊന്നും പിന്നെ നമുക്ക് താല്പര്യമില്ല. അതെ, ഗോൾഫ്, പിന്നെ സ്പാ, പൂള്, അങ്ങനത്തെ സംഭവങ്ങൾ എല്ലാ റിസോർട്ടിലേക്കുള്ള സംഭവങ്ങൾ തന്നെ. അത് കൂടാണ്ട് എന്തൊക്കെ ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ പോകണം എന്ന് പരിപാടി അല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ അതിലേക്കായിട്ടുള്ള ഒരു തുടക്കമാണ്. അതായത് രാവിലെ നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ജംഗിൾ വാക്ക് പോകാം. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയാണ് അല്ലേ? ഒരു 4 മണിക്കൊക്കെ ശേഷം മഴ തുടങ്ങും. നല്ല അടിപൊളി ഫീലാണ്. അപ്പം നമ്മൾ ഈ പരിപാടി ഒന്ന് രാവിലെ അങ്ങ് തീർക്കാന്ന് വെച്ചിട്ട് നമ്മളൊന്ന് ഇങ്ങനെ കാട്ടിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പം അതെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് തന്നെ നമ്മളോട് ആ മറ്റേ വണ്ടീൻ്റെ നമ്മളെ പിക്ക് ചെയ്യാൻ വന്ന ഹോട്ടലിൻ്റെ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നല്ലോ, ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ എന്തായാലും പോകേണ്ട ഒരു സംഭവമാണ് ഈ ജംഗിൾ വാക്ക്. കാരണം നിങ്ങൾക്ക് ആയിരക്കണക്കിന് മാനുകൾ. ഞാൻ പിന്നീട് പറയുന്നത് ചേട്ടൻ നല്ലതായിട്ട് തള്ളിട്ട് കേട്ടോ. അല്ലല്ല, നമ്മള് വെറുതെ ഒന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാം, ഒരു എന്താ പറയണ്ടേ, കഴിക്കാന്ന് വെച്ചിട്ട് ഞങ്ങളൊന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങിയായിരുന്നു ഇന്നലെ. അപ്പം ഇറങ്ങിയ സമയത്ത് നല്ല മഴ. ആ മഴയത്ത് നമ്മൾ നോക്കുമ്പോൾ ആ ഗോൾഫ് ഫീൽഡിലോട്ട് ഒരു 100-500 മാനുകൾ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് സത്യം നമുക്കൊന്നും ഒരുപാട് അടുത്തേക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ച് അവര് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ടേക്ക് പോകണ്ട, അതിന് ശല്യപ്പെടുത്തേണ്ട രീതിയിൽ. നമ്മളിങ്ങനെ കുറച്ച് ദൂരേക്ക്, പിന്നെ മഴ ആയതുകൊണ്ട് പിന്നെ അതിന് കാണാനൊന്നും പോകുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളും, ഇന്ന് മാനിനെ കാണാൻ പറ്റുമോ, അല്ല വേറെ വല്ലതിനൊക്കെ കാണാൻ പറ്റുമോ, കടുവയെ, പുലി എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞതാണ് ഈ റിസോർട്ടും അതിന് കുറച്ച് അനുബന്ധ കാഴ്ചകളും. അതെ, പിന്നെ ചെറിയൊരു ഫോറസ്റ്റ് വാക്ക് അല്ലേ? അപ്പൊ അതാണ് നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും, ഭയങ്കര വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല, മാസ്മരിക സംഭവങ്ങളൊന്നും ഇല്ലാത്ത ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും. പ്രത്യേകിച്ച് ഈ നേപ്പാൾ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം എന്ന് വെച്ചാൽ ബാക്കിയുള്ള വീഡിയോസിലും മറ്റുള്ള നേപ്പാൾ എന്ന് പറഞ്ഞ് കാണുന്ന ഒരു ഫീലേ അല്ല അല്ലേ? ഇത് വേറെ തന്നെ ഒരു ഫീൽ. നമ്മൾ വന്നു കഴിഞ്ഞുണ്ടല്ലോ നമുക്ക് തന്നെ ഭയങ്കര റിലാക്സ്ഡ് ആവും. ഒരു എന്ന് പറഞ്ഞാൽ സത്യമാണ്. വണ്ടികളുടെ സൗണ്ട് ഇല്ല, ഒന്നുമില്ല, ഒരു ഒച്ചപ്പാടില്ല, ബഹളമില്ല. ഫുള്ള് കാടും കിളികളും കുരങ്ങന്മാരും മാനും. ആ ഡോറൊക്കെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചാടി കയറും. നമ്മള് രാവിലെ നേരെ ഓപ്പോസിറ്റ് റൂമിൽ നോക്കുമ്പോൾ ഒരു ചേട്ടൻ ഡോറിന്റെ കയറുന്ന ഭാഗത്ത് 2 കുരങ്ങന്മാര് നിൽക്കുന്നു. ചേട്ടൻ അതിന്റെ പുറത്തൊക്കെ ഓടിക്കാനുള്ള എന്തോ പഴം എന്തോ കൊടുത്തതാ, അത് പിന്നെ പോകുന്നില്ല. നല്ല രസമാണ്, ഭയങ്കര രസമുള്ള സ്ഥലമാണ്. നമ്മൾ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഒരുപാട് അങ്ങനെ ഇല്ലെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഇങ്ങനെ വീഡിയോ മാത്രം പിടിച്ചുകൊണ്ട് നടന്നാൽ നമ്മളെ പരിപാടികൾ നടക്കില്ലല്ലോ അല്ലേ? നമ്മൾക്കും അത് ആഘോഷിക്കട്ടെ. അപ്പൊ അതിന്റെ ഇടയിൽ കുറച്ച് എടുക്കുന്ന വീഡിയോകൾ അല്ലേ? റീൽസ് അത് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ബോറടിപ്പിച്ച് കൊല്ലുന്നുണ്ട്. അപ്പോ ഒരിക്കൽ കൂടി നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ നമ്മുടെ ചങ്ക് കൂട്ടുകാർക്കും നമ്മളുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമസ്കാരം. അപ്പൊ ഇനി നമുക്ക് മറ്റേ നമ്മുടെ ജംഗിൾ ഫോറസ്റ്റ് വാക്ക്, കാട്ടിലെ കുറച്ച് കാഴ്ചകളിലേക്ക് കടക്കാം.
പുലി പിടിക്കോ? ബാ. പുലി പിടിക്കോ? അച്ഛനെ പിടിക്കൂല, ചേച്ചിനെ പിടിക്കും. അച്ഛനെ പിടിക്കണം. അച്ഛനെ പിടിച്ചു കഴിഞ്ഞാൽ പുലിക്ക് എത്ര നാളൊക്കെ ഫുഡായി അറിയോ? ചേച്ചിനെ പിടിക്കുള്ളൂ. അയ്യോ എന്താ പാവത്. അയ്യോ എന്നാ നമുക്ക് താഴോട്ടേക്ക് നടക്കുന്നോ അതോ അവര് വിളിയും കാത്തു? അല്ലല്ലേ പോവാ. ഒരു കുഴപ്പം എന്താ ഫീൽ ചെയ്തരോ? കുറേ നടക്കണം. ഇത് വലിയ പ്രോപ്പർട്ടിയാണ്. അതാണ് കുറച്ച് ദൂരെ നടക്കണം. നമ്മളിപ്പോ കഴിച്ച് വന്നിട്ട് റൂമിൽ എത്തുമ്പോഴേക്കും ദഹിച്ചു. നല്ലതാണ് കാണിക്കുന്നത്. പക്ഷെ ഒരു രസമുണ്ട്. ഇങ്ങനെ ഒരു വലിയ കോറിഡോർ. അതായത് ഇതൊരു സ്ഥലം ഇവിടെ ഇത് റിലാക്സ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. നമ്മളിങ്ങനെ നടന്ന റൂമിലേക്ക് പോകുന്ന സമയത്ത് ക്ഷണിക്കുമ്പോൾ കേട്ടോ ഇവിടെ ഇരിക്കാം. നല്ല രസമാണ്. ഇതുണ്ടോ ഫുള്ള് വുഡൻ. ഇവിടുന്ന് പിന്നെ നമ്മുടെ റൂം ഇതേ അവിടെ നിന്ന് ആ എൻഡിലാണ് കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ക്ലബ് ഹൗസ് ആണ്. എല്ലാം നല്ല വുഡൻ സാധനങ്ങളാണ്. അതുകൊണ്ട് നമുക്കൊരു ബോർ ഫീൽ ചെയ്യില്ല. എത്ര പ്രാവശ്യം കണ്ടാലും നമുക്ക് എപ്പോഴും റോയൽ ലുക്ക് ഉണ്ടാവും. അതാണ് ഏറ്റവും പാലക്കാട്ടെ തറവാട്ട് ലുക്ക് കണ്ടാ. വേറൊരു ഗുണം എന്താന്ന് വെച്ചാൽ ഇടക്കിടക്ക് ഇങ്ങനെ സോഫ ഇട്ടിട്ടുണ്ട്. കുറച്ച് കഴിക്കാതെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇരിക്കാലോ. കുറേ ആന്റിക് പീസുകളുണ്ട്. കുറേ പല തരത്തിലുള്ള ബുദ്ധന്മാരെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഗോകർണയുടെ ഫ്രണ്ട് ലോബി എന്ന് പറയുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ ഈ കാഴ്ചകളെല്ലാം. നമ്മളുടെ ഗൈഡ് എവിടെ? ഇങ്ങോട്ടോ എവിടെ ഗൈഡ്? പറഞ്ഞവരോട് വരാന്ന് പറഞ്ഞു. കണ്ടോ കാട്. ഇവിടെ കുറെ വലിയ വമ്പ മരങ്ങളുണ്ട്. നോക്ക്. ഈ ഒരു എനർജി ഇപ്പോഴേ പോകുന്നുണ്ട്. കാരണം എന്താ അറിയോ, ഇവിടെ മുഴുവൻ അട്ടയുണ്ടാന്ന് പറയുന്നത്. നമ്മള് കാട്ടിലേക്ക് നടക്കുമ്പോ ഇവര് കാലില് മറ്റേ ഗ്രാസ് ആക്കിയിട്ട് പോവാന്ന് പറയുന്നത്. താഴെ കിട്ടുന്ന പറഞ്ഞു. നീം അല്ല വേപ്പിന്റെ. ഇതാണ് നമ്മുടെ ഗൈഡ് കാട്ട്. കാട്ടില് പഴയ അമ്പലം ഉണ്ട് ഇത്രേ. ദസറയുടെ ടൈമിൽ എടുക്കുന്ന പറയുന്നത്. എങ്ങനെ നമുക്ക് പോകാൻ പറ്റുമോ? പുറമെയുള്ള ആൾക്കാർക്കൊക്കെ അലൗഡ് ആണ്. അപ്പോൾ നമ്മൾ ജംഗിൾ വാക്കിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, നമുക്ക് പോയി നോക്കാം. ഇത് ഇവിടുന്ന് കാണും കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് കാണുന്ന ഈ ഗോൾഫ് കോഴ്സ് പറഞ്ഞാൽ ഭയങ്കര കിട്ടുവാണ്. ഒരു രക്ഷയില്ല. പിന്നെ അവിടെ കണ്ടോ കുറെ ആൾക്കാർ ഗോൾഫ് കളിക്കുന്നുണ്ടോ? അങ്ങ് ദൂരെ അവിടെയൊക്കെ മാനുണ്ട്. നോക്ക്. ഇത് പണ്ട് ഇതാണ് നേപ്പാളിന്റെ നമ്പർ 1 ഗോൾഫ് കോഴ്സ് എന്ന് പറഞ്ഞത്. പിന്നെ എയർപോർട്ടില് ചെറിയൊരു ഇതുണ്ട് RNGCയുടെ. പക്ഷെ അത് ഇത്രയും വലുതല്ലെന്ന് പറഞ്ഞു. ഇത് അടിപൊളിയായിട്ട് ഒരു രക്ഷയില്ല. ഭയങ്കര ദൂരെ കണ്ടോ കുറെ ആൾക്കാർ ഗോൾഫ് കളിക്കുന്നത്. എന്തൊരവസ്ഥയാണ്. അവൻ നടക്കട. ഇതൊരു നടക്കി പോകൂല. അയ്യോ അവിടെ നോക്കിയേ ഒരു ലേക്ക്. Sometime leopard भी है, लेकिन but long time हुआ अभी आदमी लोग को अटैक नहीं किया है. देखते हैं कभी कभी वो फोर्स में भी आता है. അതുണ്ട്. പക്ഷെ കുറെ നാളെ ആരും അറ്റാക്ക് ചെയ്തിട്ടില്ല. लेकिन आदमी लोग को अभी तक अटैक नहीं किया है, क्योंकि डियर ज्यादा है ना. वो कभी कभी खाता है डियर को भी. नहीं तो गांव में वो आसपास में जाता है, क्योंकि उधर वो मुर्गा सुर्गा ये थोड़ा डॉग सब मिलता है, वो खाता है. ഇത് വേണ നമ്മുടെ കയ്യിൽ ഇത് എന്തൊരു കഷ്ടാണ്. അത് പുല്ലല്ലേ മാത്രം പോയിട്ട് ഇത് എന്ത് കഷ്ടം. ഇതിന് ഇങ്ങനെ ഇരിക്കുവാ. നടക്ക്.
അല്ല പറയുന്നേട്ടാ 4-5 പേര് പോയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. കാരണം അത് പേടിക്കുമല്ലോ. ഒന്ന് നടക്ക്, വീട് പേടിപ്പിക്കും. വിനീനെ കണ്ട പേടിച്ചോളും. എന്താ പറഞ്ഞു ചേട്ടൻ? തല ഇങ്ങനെ ഇടയ്ക്ക് വരും, പക്ഷെ ഒന്നും ചെയ്യില്ല. അതൊന്നും ചെയ്യില്ലല്ലോ. സാരില്ല, ഒന്നും ചെയ്ത് സാരില്ല. ചെയ്യട്ടെ, ചെയ്തിട്ട് इनको चाहिए तो 2 घंटा लेके हम 1 घंटा के वापस आएंगे. फॉरेस्ट में जाएंगे, जाते जाते उतना ही टाइम लगेगा. उसके बाद वो दूसरे व्यूअरेज में वो टेम्पल और हिल प्लेस देखने को मिलता है उधर. और वहाँ जाएंगे इधर उधर करके 1 घंटा 2 घंटा. क्योंकि बच्चे तो बहुत डरता है. अभी तो नहीं डरते. अभी नहीं, क्योंकि अभी ये अच्छा जगह है ना. अभी चलने के लिए ये जो मोबाइल होता है ना ऐसा ही. അട്ട കടിക്കൂല. കൊടുങ്കാട്ടിൽ പുലികൾക്കിടയിൽ ഗോൾഫ് കളിക്കാൻ പോണ ചേട്ടന്മാരെ നോക്കി. അട്ട കടിക്കാതിരിക്കാൻ ഉപ്പും എന്താ ഇലയത്? എന്തൊരു ഗ്രാസ് പേടിക്കണ്ട, അത് വന്നാല് ആംഗിള് ആക്കി തരാം. ഇതുപോലെ കളഞ്ഞിട്ട് आपको खुद प्रॉब्लम नहीं होता है इसमें. क्यों ये डाला तो आपको ऊपर नहीं आएगा. अच्छा अच्छा मसानम ഉണ്ട്. ഇതാണ് ഡേഞ്ചറസ് സാധനം അട്ട. ഈ ഇലയുടെ ഇടയിൽ പോകുന്നുണ്ടോ? देखिए ऐसा होता है. ഇതുണ്ടോ ചെരുപ്പിലും കാലിലും ഫുള്ള് ഉപ്പും പിന്നെ ഇത് വിട്ടിട്ട് അതിനകത്ത് മറ്റേ അവിടെ ലെമൺ എന്തോ ഒരു ഗ്രാസും. അപ്പുറത്തെ പാൻറ്റും കയറ്റുന്ന നല്ലതെന്നാ പറയുന്നത്. ചേട്ടൻ തേക്കുന്ന ചേട്ടൻ്റെ കാലിൽ കയറുകയല്ലേ. ഇനി നമ്മൾ കാടിലോട്ട് പ്രവേശിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇവിടെ അല്ലേ ഗോൾഫ് കോഴ്സാ. ഇതുവരെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? പേടിപ്പിച്ച് ഇവിടെ വരെ എത്തി. പേടിച്ചിട്ട് ഇനിയിപ്പോ ചേട്ടൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. പാമ്പോ പുലിയുണ്ട് ഒന്നും ചെയ്യില്ല. അവര് വെറുതെ വന്ന് കണ്ടിട്ട് ഒറ്റക്ക് പോയാലും ചെയ്യൂന്നാ പറഞ്ഞേ. ദൈവത്തിന് അറിയാം. അവളെ ഞാൻ എടുക്കാം. ഞാൻ വിചാരിച്ചില്ല ഇറങ്ങി നടന്നോളൂ. കുഞ്ഞു വേഗം പോവാ. അങ്കിള് വെയിറ്റിങ്ങാ. ഇല്ല ഞാൻ ബാക്കില്. പുലികൾ പുറകുന്ന് അറ്റാക്ക് ചെയ്യാ. എന്താ നിങ്ങൾ കാണിക്കുന്നത്? കേറി കേറി കേറി. ഒരു പുലിനെ കാണുന്നവരെ നമ്മൾ നടക്കും. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആട്ടോ. അയ്യോ അയ്യോ അവര് പോയി. ഈ കാട്ടിനകത്ത് ഇവിടെ ഒരു അമ്പലം ഉണ്ട് കണ്ടോ. അമ്മേ എങ്ങനെയാമോ അവിടെ എത്തിപ്പെടുന്ന ആൾക്കാർ. എന്തു പറ്റി? നടന്നോ? ഇവിടെ വലിയ കൊക്ക താഴേക്ക്. എൻ്റെ പൊന്നെ. ഇവിടെ 2 അട്ടകടി കിട്ടുമ്പോഴേക്കുള്ള സീനാണ് ഈ കാണുന്നത്. ആർക്കാ? വിനീന്റെയാ? ഇത് ഉപ്പ് ഒരാൾക്ക് ഉപ്പെടുത്ത് തലയിൽ വെക്കണമായിരുന്നു. ഭീകര കൊക്കയാണ് ഇത്. വീഡിയോയിൽ കണ്ടാലും മനസ്സിലാവില്ല. ഇത് നമ്മൾ വന്ന വഴി. എൻ്റെ അമ്മച്ചി ഒരു രക്ഷയില്ല കേട്ടോ. ദേ അവളെയും കടിച്ചു. അട്ടകടിയോ അട്ടകടിയാണ്. ഇതാ അടുത്തത് ചേപ്പിനകത്ത് കയറിപ്പോ നോക്കി. ഇതാ അട്ട, നല്ല അസലട്ട. എന്താ പറയാ, അട്ടാന്നൊക്കെ പറഞ്ഞാൽ ഫുൾ അട്ട. അട്ട കടിച്ച് പണ്ടാരടക്കാണ്. ഞാൻ കാലിൽ നിന്ന് ഇപ്പം 2 റൗണ്ടിന് പിന്നെയും തട്ടിക്കളഞ്ഞു. അയ്യോ തിരിച്ചു പോണം. എന്നിട്ടോ? ഓ അടുത്തു ഇല്ല. എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും തിരിച്ചു പോവാം. ഇത് വർക്കൗട്ട് ആവും തോന്നുന്നില്ല. ഒരു രക്ഷയില്ല. പിള്ളേരെ കൊണ്ട് ഈ പരിപാടി നടക്കൂല. നമ്മൾ നല്ല തിരിച്ചു. എന്താ ചെയ്യുക? നമുക്ക് എന്നിട്ട് ഇപ്പം താഴെ ഭാഗത്തില്ലേ ആ ഗോൾഫ് എസ്റ്റേറ്റിൻ്റെ സൈഡിലേക്ക് കൂടെ എല്ലാം നടക്കാം. ചെറുപ്പിൻ്റെ ക്യാപ്പിൽ കംപ്ലീറ്റ് സാധനം. വെള്ളം കുടിച്ചില്ലെങ്കിൽ വീഴിച്ചു ഉറപ്പാ. ആണോ?
ഒരു രക്ഷയില്ല, അവർക്ക് അണങ്ങാൻ പറ്റുന്നില്ല. അട്ടേനെ കാണുമ്പോൾ മൊത്തം കിളി പോയി ഓടി നടക്കാണ്. ഇതൊക്കെ ഉണ്ടോ പൈപ്പ് ഇട്ടിട്ട് ഇവിടുന്ന് ഉറവായിരുന്നു, അവിടെ നിന്ന് പൈപ്പ് ഇവിടത്തേക്ക് കാല് കഴുകുക. എന്തല്ലേ എന്തൊരു വ്യൂ ആ നോക്കിയേ. നമ്മളങ്ങനെ അവിടെ നിന്ന് നടന്ന് ഒരു അരമണിക്കൂറോളം നമ്മൾ നടന്നിട്ടാണ് നമ്മളിതിൻ്റെ ഇവിടെ എത്തിയത്. ഇതുമാതിരി ഫോറസ്റ്റാണ്, പക്ഷെ നമുക്ക് ഡീപ്പ് ഫോറസ്റ്റ് ഉള്ളിലേക്ക് നടക്കാൻ പറ്റില്ല. ഇപ്പോൾ കണ്ടല്ലേ പിള്ളേരും മിനി എല്ലാവരും കൂടിയിട്ട് ഓടി അട്ടകടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് അനിമൽസിന് എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ളതൊന്ന് പോയി നോക്കാം. ऐसे वेस्ट होकर आ जाएगा और ये जो हाउसेस है ना वो नीला वाला यहाँ से ऐसा कि पौराणिक कथा में ये खोला पूरा नॉर्थ फेस में बगा हुआ है, इसे बोलता है उत्तर वाहिनी। और ये है कपूर जो हम धूप होता है ना, धूप में इसे मिसा कर बालते हैं, बहुत अच्छा है, ये देख सकते हैं, इसको सुन भी सकते हैं आप। ऐसा അടിപൊളി മണം കേട്ടോ. അഗർബത്തി ഉണ്ടാക്കുന്ന അതിൽ മിക്സ് ചെയ്യുന്ന സാധനമാണ് ഈ ഇല കണ്ട ഈ മരത്തിൻ്റെ. ഇതൊക്കെയാണ് നേപ്പാൾ കണ്ടോ. അട്ട ഇത് ഈ പണ്ടാരയുണ്ട് എവിടെ കയറിയിട്ടുണ്ടോ അറിയില്ല. ട്രൗസറിൻ്റെ ഉള്ളിലേക്കുള്ള കയറിപ്പോയോ തേന്നമ്പരാൻ അറിയാം. എന്തായാലും ഇനി നേരെ റൂമിൽ പോവാം. എന്നിട്ട് പിള്ളേരും മിനിയൊക്കെ പേടിച്ച് ഓടിയാൽ പോയിരിക്കുന്നത്. അവരുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് ചോദിക്കാം. നോക്ക് ഇപ്പം അവിടെ ഉണ്ട് ഒരു 10-20 എണ്ണൊക്കെ ഉണ്ടാവും. ഉണ്ടോ സൈഡിൽ? അമ്മേ അയ്യോ. എങ്ങനെയുണ്ടായിരുന്നു ജംഗിൾ വാക്ക്? അട്ട കടിച്ച് പണ്ടാരടങ്ങി പേടിച്ച് അലമ്പിട്ട് ഓടിയാണ്. സത്യം. ഒന്നാമതേ ചെറുത് ഇറങ്ങുന്നില്ല, ഇട്ടിട്ട് നടക്കാൻ പറ്റണ്ടേ. അവസാനം പകുതി വഴിയെത്തിപ്പോ ഞങ്ങൾക്ക്. പക്ഷെ ആ രണ്ടാമത് ഞാൻ പോയ സ്ഥലം അടിപൊളിയായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് നേരെ വന്ന് വെള്ളവും കുടിച്ച് പെപ്സിയും കുടിച്ച് ഇങ്ങനെ ഇരുന്ന് കുറച്ചേരം. സത്യം എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്. പക്ഷെ നല്ലോണം അട്ട കടിച്ചല്ലേ, ഒരുപാട് ഒരുപാട് ഉണ്ട്. ഗുഡ് മോർണിംഗ്. നമ്മുടെ ഇവിടുത്തെ ചേട്ടന്മാര്. അപ്പം ഒരു രക്ഷ ഉണ്ടായിട്ടില്ല പോവാൻ. അയാള് കുറച്ച് ഇത്ര പോലെ ഉപ്പൊക്കെ എടുത്തിട്ട് വന്ന് പാവം. അയാൾ വിചാരിച്ചു കുഴപ്പമുണ്ടാവില്ല, ഇതിൽ നമുക്ക് പോയിട്ട് വരാന്ന്. ഞങ്ങളെ പകുതിയത്തെ ഉപ്പെല്ലാം തീർന്ന്. പക്ഷെ എന്തായാലും ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇതുവരെ എങ്ങനെ പോയിട്ടില്ല. പക്ഷെ കാട്ടുമൃഗങ്ങളെയൊന്നും കണ്ടില്ല. അയാള് പോകുന്ന വഴിക്ക് ഭയങ്കരമായിട്ട് പേടിപ്പിച്ചു. അല്ല എന്താ പറയുക പ്രശ്നം, അവര് പറഞ്ഞതെന്ന് വെച്ചാല് അവിടെ ഗോൾഫ് കളിക്കുന്നുണ്ടായിരുന്നില്ലേ, അപ്പൊ അതുകൊണ്ട് അധികം ഇങ്ങോട്ടേക്ക് ഇറങ്ങാത്തത്. അവര് കളിക്കുന്നുണ്ട്. അവര് കളിച്ചു കഴിഞ്ഞ് പോയതിന് ശേഷം ഇറങ്ങി വരാൻ തുടങ്ങുന്നു. ഞങ്ങൾ കുറച്ച് മാനിനെ കണ്ടായിരുന്നു. മാനിനെ കാണുന്നുണ്ട്, പക്ഷെ ബാക്കിയുള്ള മൃഗങ്ങളെയൊന്നും കണ്ടില്ല. അതിൽ പറഞ്ഞു പാമ്പെല്ലാം ഉണ്ടാവും, പേടിക്കേ വേണ്ടെന്നാ പറഞ്ഞു. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, വെറുതെ കഴിട്ട് പൊക്കോളൂ. ഒറ്റക്കാണെങ്കിൽ മാത്രമേ തോണ്ടിയിട്ട് പോകുന്നു പറഞ്ഞു. അപ്പൊ ഇതാണ് ഇനി നമ്മുടെ ഈ ഒരു ജംഗിൾ വാക്ക്, ഈ ഒരു വീഡിയോയും പിന്നെ ഇതിന്റെ ഒരു കുറച്ച് ചുറ്റുപാടും അല്ലേ. ഫുൾ റിസോർട്ട് നമ്മൾ കവർ ചെയ്തിട്ടില്ല. പറ്റുന്നത്രയും നമ്മളീ പോണ വഴിക്കൊക്കെ. അങ്ങനെ പ്രൊമോഷൻ ഒന്നും. പക്ഷെ ഇത് നല്ലൊരു സ്ഥലമായതുകൊണ്ട് നമ്മള് കാണിക്കുന്നത്. സത്യം ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ട്രിപ്പാണ്. ഇനി മൂന്നാമതും നാലാമതും ഞങ്ങൾ വേണമെങ്കിൽ വരും അല്ലേ. അടിപൊളി സംഭവമാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ. അപ്പം എന്താ പറയാ, എന്നും പറയുന്ന പോലെ സ്നേഹിക്കുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ തന്നെ നിൽക്കുക. നമ്മളിതേ അടുത്ത വീഡിയോ ആയിട്ട് എനിക്കൊന്ന് ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വേറൊരു വീഡിയോ വരാനുള്ളത് അല്ലേ. ഒരു അടിപൊളി ഒരു സംഭവം വരാനുണ്ട്. അത് നമ്മൾ ഇത് കഴിഞ്ഞ ഉടനെ ഇടുന്നതായിരിക്കും. അപ്പം എന്നും പറയുന്ന പോലെ സ്നേഹിക്കുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ തന്നെ നിൽക്കുക. ഇതുവരെ നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇവിടെ രണ്ടെണ്ണം കൂടെ. അപ്പം അത്ര അപ്പൊ എല്ലാം പറഞ്ഞു. ഈ വെക്കേഷനിലെങ്കിൽ നമ്മൾ പടപടപടാ വീഡിയോ ഇടാൻ ശ്രമിക്കും. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ മക്കളെ ഒരു ബൈ പറയണം.